ശ്രീ ഗുരുഭ്യോ നമ. ഓം ശ്രീ മഹാഗണപതി നമ. ഓം ദും ദുർഗായേ നമോ നമ. ശ്രീമദ്ദേവി മഹാഭാഗവതം 3-ാം സ്കന്ധം 11-ാം അധ്യായം. വാഗ്ബീജ മാഹാത്മ്യം. ലോമേശൻ അറിയാവേദപാഠത്തെ ചെയ്യാൻ ജപവുമവ്വിധം, അറിയാദേവതാധ്യാനം ചെയ്യാൻ പൂജാദിയും തഥാ. ആ വിപ്രന്നറിയില്ലേതും പ്രാണായാമാസനാദിയും, പ്രത്യാഹാരം ഭൂതശുദ്ധി സർവേശ്വരനെയും തഥാ. ഗായത്രീ ജപമില്ലില്ല യജ്ഞവും മന്ത്രമേതുമേ, ശൗചമില്ലാചമനവും സ്നാനകർമ്മവുമില്ലതാൻ. വിരുന്നൂട്ടാറില്ല ചെയ്യാറില്ല താനഗ്നിഹോത്രവും, നടത്താറില്ലവൻ ശ്രാദ്ധം ഹോമം സന്ധ്യാദിയും സദാ. കാലത്തെണീറ്റു പല്ലൊന്നു തേച്ച പോലാക്കിയന്തണൻ, കുളിക്കും മന്ത്രമില്ലാതെ ശൂദ്രനെപ്പോലെ ഗംഗയിൽ. വിനകൂടാതുച്ചനേരം കിട്ടിടും കാട്ടുകായ്കനി, ഭക്ഷ്യാഭക്ഷ്യത്തെ ഓർക്കാതെ തിന്നുമാ മൂഢനാം ദ്വിജൻ. സത്യമോതും സത്യമല്ലാതൊന്നുമോതുകയില്ലവൻ, അതിനാൽ നാട്ടുകാർ സത്യതപസ്സെന്നു വിളിക്കയായി. അഹിതം ചെയ്കയില്ലാർക്കും പാടില്ലാത്തതുമവ്വിധം, സുഖമായി പേടിയില്ലാതെ ഉറങ്ങും തൻ കുടിഞ്ഞലിൽ. എന്നെനിക്കണയും മൃത്യു വൃഥാ മൂർഖന്റെ ജീവിതം, ദുഃഖിച്ചു വാഴ്വൂ ഞാൻ കാട്ടിൽ ഭേദം ചാവുക തന്നെയാം. ദൈവം താൻ മൂർഖനായെന്നെ തീർത്തു മറ്റില്ല കാരണം, ശ്രേഷ്ഠമാമിജ്ജന്മമിങ്ങു കിട്ടിയിട്ടും ഫലമെന്തുവാൻ. കായ്ച്ചിടാത്ത മരം പോലെ വന്ധ്യയാം നാരി പോലവേ, കറവില്ലാത്ത പശുപോൽ നിഷ്ഫലം മമ ജീവിതം. ദൈവത്തെ നിന്ദിക്കുന്നതെന്തി എൻ കർമ്മം താനിതൊക്കെയും, ഗ്രന്ഥം ചമച്ചേകിയില്ല മഹാത്മാവാം ദ്വിജന്നു ഞാൻ. ശുദ്ധിയേറും വിദ്യയെയും മുജ്ജന്മം നൽകിയില്ല ഞാൻ, അക്കർമ്മയോഗത്താൽ വിപ്രാധമനായി തീർന്നിതിങ്ങനെ. തീർത്ഥസ്നാനം തപം സാധുസേവ ദാനമിതൊന്നുമേ ചെയ്തില്ല ഞാൻ, മൂർഖനായിട്ടതിനാലിങ്ങു തീർന്നതാം. വർത്തിപ്പൂ മുനിപുത്രന്മാർ വേദശാസ്ത്രാദി പണ്ഡിതർ, ഞാനോ മുട്ടാളനായിത്തീർന്നിതേതോദിഷ്ടഫലത്തിനാൽ. തപസ്സുമറിയില്ലിങ്ങു നല്ലതായെന്തു ചെയ്വു ഞാൻ, വ്യർത്ഥം താനെൻ്റെ സങ്കൽപ്പം ശുഭമാം യോഗമില്ലമേ. ഭാഗ്യം താനെന്തിലും മീതെ പൗരുഷം നിഷ്പ്രയോജനം, ഫലിക്കും ഭാഗ്യമുണ്ടെങ്കിൽ വെറുതെ ചെയ്ത കാര്യവും. ബ്രഹ്മവിഷ്ണുഹരന്മാരും ഇന്ദ്രാദിസുരരും തുലോം, കാലത്തിൻ വശമാണ്ടോർത്താൻ പണികാലത്തെ വെല്ലുവാൻ. ഈ മട്ടിലോരോ സങ്കൽപ്പം രാപ്പകൽ ചെയ്തുകൊണ്ടവൻ, വസിച്ചാന ഗംഗയാറ്റിൻ കരയ്ക്കൽ തൻ കുടിക്കകം. ശാന്തനായാശ്രമം തന്നിലേവം നാളുകൾ പോക്കവേ, വിരക്തനായിത്തീർന്നിതവൻ ക്രമാലേകാന്തഭൂവതിൽ. ഈ മട്ടിലാ വിമലതോയമെഴും വനത്തിൽ, പാർത്തങ്ങു തീർന്നിതു 14 വത്സരങ്ങൾ. മന്ത്രങ്ങളില്ല ജപമില്ല തപസ്സുമില്ല, കാലം കഴിച്ചിതവനങ്ങനെ നാളിൽ നാളിൽ. ലോകം ധരിച്ചിതവനുള്ളൊരു സത്യനിഷ്ഠ, നേരോതിടുന്ന മുനിയെന്നൊരു പേരുമുണ്ടായി. നേരെന്നിയേ പറകയില്ലവനൊന്നുമെന്നും, എന്നുള്ളൊരപ്പുകൾ പരന്നിതു നാട്ടിലെങ്ങും. അക്കാട്ടിലന്നൊരു ദിനം യമതുല്യഘോരാകാരൻ, കൊലയ്ക്കു വിരുതേറിന വേടനേകൻ.
നായാടിയെത്തി നിജപാണിതലത്തിലമ്പും വില്ലും ധരിച്ചു വിപുലാടവിയിൽ ചരിക്കേ. കുലച്ചു വില്ലമ്പു തൊടുത്തു വിട്ടാൻ കിരാതനസായകമേൽക്കയാലേ. വിരണ്ടു പേടിച്ചു കുതിച്ചു ചാടി ദ്വിജന്റെ ചാരത്തൊരു പന്നിയെത്തി. മേലൊക്കെയും ചോര കിനിഞ്ഞൊലിച്ചു വിറച്ചു പാഞ്ഞെത്തിയ പന്നി തന്നെ തൻ പർണശാലാന്തികമാശു കണ്ടു സത്യവ്രതൻ ദീനതയാർന്നു മുറ്റും. മുറിഞ്ഞു ചെഞ്ചോര വഴിഞ്ഞു തന്നേർ കണഞ്ഞു നിൽക്കുന്നൊരു സൂകരത്തിൽ ദയാർദ്രനായി ഞെട്ടി വിറച്ചു വിപ്രൻ സാരസ്വതം ബീജമതുച്ചരിച്ചു. കേട്ടില്ലറിഞ്ഞില്ലതു മുമ്പു പെട്ടെന്നുറഞ്ഞു ഭാഗ്യത്തിനു വായിൽ നിന്നും. ധരിച്ചതില്ലായതു ബീജമെന്നാ മൂഢൻ ദ്വിജേന്ദ്രൻ പരമാധി പൂണ്ടോൻ. അപ്പന്നിയപ്പർണ കുടീരമാർന്നു നേർമാർഗമാരാഞ്ഞു കുഴങ്ങി പാവം. അമ്പേറ്റ നോവാൽ വിറപൂണ്ടൊടുക്കം ഒളിച്ചു പെട്ടെന്നു നികുഞ്ചമൊന്നിൽ. പെട്ടെന്നതാ തൻ ചെവിയോളവും ഞാൻ വലിച്ചൊരച്ചാപവുമായി നിഷാദൻ വരുന്നു ഭീമാകൃതി കാലനെപ്പോൽ തിരഞ്ഞുകൊണ്ടങ്ങനെ തത്സമീപം. കുശാസനത്തിങ്കലമർന്നിരിക്കും സത്യവ്രതാഖ്യൻ മുനിയെത്തതാനിം കണ്ടാശു കുമ്പിട്ടു കഥിച്ചു വേടൻ അമ്പേറ്റൊരൻ പന്നിയെ ഇങ്ങു കണ്ടോ. പ്രസിദ്ധമാൻ നിൻ വ്രതമൊട്ടറിഞ്ഞു താൻ എൻ്റെ അമ്പേറ്റൊരു പന്നി തന്നെ. ചോദിച്ചതാണെൻ്റെ കുടുംബമങ്ങു വിശന്നു കേഴുന്നതു കണ്ടു പോന്നേൻ. ഇജ്ജീവിതം മേ വിധി കൽപ്പിതം താൻ മറ്റൊന്നുമില്ലിങ്ങുപജീവനാർത്ഥം. സത്യം കഥിച്ചേൻ തൊഴിലേതെടുത്തും കുടുംബമാർക്കും ഭരണീയമല്ലീ. നേരോതുകിന്നിങ്ങു സത്യവ്രതൻ നീ ക്ഷുത്താർന്നു കേഴുന്നു ഞാൻ പോറ്റിടേണ്ടോർ. എന്നമ്പുകൊണ്ടുള്ളൊരപ്പന്നി എന്നെങ്ങോടു ചൊല്ലിത്തരേണം ദ്വിജേന്ദ്ര. വേടന്റെ ഈ വാക്കുകൾ കേട്ടു സംശയാമഗ്നനായിത്തീർന്നു തുലോം മുനീന്ദ്രൻ. കണ്ടില്ലയെന്നായുര ചെയ്കിലെന്റെ സത്യവ്രതം ഹന്ത നശിക്കുമല്ലോ. അമ്പേറ്റു കോലം മുറിവാർന്ന കോലം ഇന്നേടമെന്നെങ്ങനെ നേരുരയ്ക്കും. ചോദിപ്പു വേടൻ ക്ഷുതയാൽ ഹനിക്കും കണ്ടെങ്കിൽ എമ്മട്ടൊരസത്യമോതും. അസത്യമാം ഹിംസപ്പെടുന്ന സത്യം സത്യം ദയാചോദിതമാമസത്യം. ഹിതം ജനങ്ങൾക്കു കൊടുപ്പതത്രേ സത്യം മറിച്ചാകില സത്യമാവും. ഒന്നിനു മറ്റൊന്നെതിരായി വന്നാൽ അസത്യമാവാതെയുരയ്ക്കലാമോ എന്നൊക്കെയോർത്തോർത്തുഴലും ദ്വിജന്നു വേണ്ടുന്നതെന്തെന്നറിയാതെ വന്നു. അമ്പേറ്റുപാരം ദയനീയനായിട്ട പന്നിയെ കണ്ടുയിർകൊണ്ട ശബ്ദം. ബീജാക്ഷരം താനതിനാൽ കനിഞ്ഞു ചാലേ പരാവിദ്യയെ നൽകി ദേവി. ദേവീ ബീജോച്ചാരണത്താൽ പരാവിദ്യ തെളിഞ്ഞവൻ പണ്ടു വാൽമീകിയെപ്പോലെ കവിയായിത്തീർന്നു തൽക്ഷണം. തൻ മുമ്പിൽ വില്ലും കയ്യേന്തി നിൽക്കുമാ വേടനോടുടൻ ചൊന്നാനസത്യധർമ്മിഷ്ഠൻ ശ്ലോകമൊന്നു ദയാപരൻ. കാണുന്നതു പറഞ്ഞിടാ പറയുന്നതു കണ്ടിടാ തൻ കാര്യം നേടുവാൻ വേട ചോദിക്കുന്നെന്തു പിന്നെയും. ഇതു കേട്ടൊരു കാട്ടാളൻ
പോയാൻ തന്നാലയം പ്രതി. അപ്പന്നിയെ കണ്ടു കിട്ടുമെന്നുള്ളാശ വെടിഞ്ഞുടൻ. വിപ്രനോ കവിയായിത്തീർന്നു രണ്ടാം വാൽമീകി എന്ന പോൽ. സത്യവ്രതൻ തൻ പുകളും പൊങ്ങി പാരിടമൊക്കെയും. പിന്നെ സാരസ്വതം ബീജം വിധിപൂർവം ജപിക്കയാൽ മഹാപണ്ഡിതനായി കീർത്തിമാനായി ധരയിലാദ്വിജൻ. തത്കീർത്തി ഇന്നും പാടുന്നു വിപ്രന്മാർ വാവുതോറുമേ. അതിവിസ്തൃതമാഖ്യാനമിതു വാഴ്ത്തുന്നു താപസർ. അവനെ പണ്ടുപേക്ഷിച്ച പിതാവീ വാർത്ത കേൾക്കയാൽ ആശ്രമം തന്നിൽ വന്നാശു കൂട്ടിപ്പോയാൻ മതിപ്പൊടും. വ്യാസൻ അതിനാലപ്പരാശക്തിയായ കാരണരൂപയെ സേവിച്ചാലും ഭക്തിപൂർവം പൂജിച്ചാലും ധരാപദേ. മുമ്പു ഞാൻ ചൊന്നൊരായജ്ഞം ചെയ്താലും വിധിപൂർവകം സർവാഭീഷ്ടങ്ങളും നൽകുമതു നിത്യം നരാധിപ. സ്മരണം പൂജനം ധ്യാനം ജപം കീർത്തനമിങ്ങനെ ഭക്ത്യാ ചെയ്വോർക്കിഷ്ടമെല്ലാം ഏകും കാമദതാനവൾ. ദീനന്മാർ രോഗയുക്തന്മാർ പട്ടിണിപ്പാടെഴുന്നവർ ദരിദ്രാർത്തർ മൂർഖന്മാർ വൈരിപീഡിതരായവർ ഭൃത്യർ കിങ്കരരൽപ്പന്മാർ ഭോഗാർത്തരജിതേന്ദ്രിയർ തിന്നാലും മതി തോന്നാത്തോർ തളർന്നോർ വികലാംഗരും അശക്തന്മാർ തൃഷ്ണമൂത്തോരാദിപീഡകളാർന്നവർ ഈ മട്ടിലുള്ളോരെ കണ്ടാലുടനൂഹിച്ചു കൊള്ളണം. സർവാർത്ഥദാത്രി ശിവയെ പൂജിച്ചില്ലവരെന്നതായി അതുപോൽ തന്നെ അസർവൈശ്വര്യങ്ങളെഴുവോരെയും പുത്രപൗത്രരുമായി ദേഹപുഷ്ടിയും ഭോഗസൗഖ്യവും ചേർന്നോരായി ശൂരരായി രാജലക്ഷ്മിയും ലക്ഷണങ്ങളും സ്വാധീനശക്തിയും ബന്ധുക്കളുമുള്ളോരെയും തഥാ വേദജ്ഞരെയും കണ്ടെങ്കിലനുമാനിച്ചു കൊള്ളണം. ആരാധനം ചെയ്തിരിക്കുന്നവരംബികയെ സദാ. അതിനാൽ ഈ പ്രപഞ്ചത്തിൽ നിരാക്ഷേപം സുഖിക്കയാം. മുനിസംഘത്തിൽ വെച്ചന്നു ദേവീ മാഹാത്മ്യമുത്തമം ലോമശൻ തന്മുഖത്തിങ്കൽ നിന്നും ഞാൻ കേട്ടു മന്നവ. ഇസത്യമോർത്തു രാജേന്ദ്ര ചെയ്ക ദേവീ സപര്യനീ. തിങ്ങും ഭക്തിയോടും മുറ്റും പ്രീതിയോടും നരോത്തമ. 11-ാം അധ്യായം സമാപ്തം. ഓം ശ്രീമാത്രേ നമഃ.